ഇളങ്കാട് ടോപ്പിലേക്കുള്ള മ്ലാക്കര പാലത്തിന് പകരം പുതിയ താൽക്കാലിക പാലം നിർമ്മിച്ചു. പ്രളയത്തിൽ പാലം തകർന്നതിനെ തുടർന്ന് തടിപ്പാലം നിർമ്മിച്ചെങ്കിലും കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ അതും തകർന്നു. ഇതോടെ മേഖല ഒറ്റപ്പെട്ടിരുന്നു. ഇളങ്കാട് ടോപ്പിലേക്കുള്ള മ്ലാക്കര പാലത്തിന് പകരം പുതിയ പാലം തുറന്നു. താൽക്കാലികമായി നിർമ്മിച്ച പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ മാത്രമാണ് കടന്നുപോകുന്നത്. പഞ്ചായത്തിന്റെയും ജനകീയ സമിതിയുടെയും നേതൃത്വത്തിൽ 1.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനായി 80,000 രൂപ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. കൂട്ടിക്കൽ പഞ്ചായത്തിലെ 7-ാം വാർഡിലേക്കുള്ള പാലം കഴിഞ്ഞ ഒക്ടോബർ 16 പ്രളയത്തിലാണ് തകർന്നത്. ഇതോടെ പ്രദേശവാസികൾ ഒറ്റപ്പെട്ട നിലയിൽ ആയിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് തടിപ്പാലം നിർമ്മിച്ചു, എങ്കിലും അതും തകർന്നു. ഇതോടെയാണ് പഴയ പാലത്തിന് സമീപം 1.5 ലക്ഷം രൂപ മുടക്കി താൽക്കാലിക പാലം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡ് ഇളങ്കാട് ടോപ്പിലെ മ്ലാക്കര പാലം കഴിഞ്ഞ ഒക്ടോബർ 1 ഉണ്ടായ മഹാപ്രളയത്തിൽ തകർന്നു പോവുകയും ബസ് സർവീസ് ഉണ്ടായിരുന്ന ടി റോഡിലെ വാഹന ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട MLA ഈ പാലം നിർമ്മാണത്തിന് 60 ലക്ഷം രൂപ അനുവദിക്കുകയും അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഒരു കോൺട്രാക്ടർ ഇത് വർക്ക് പിടിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേക കാലാവസ്ഥ കാരണം പണികൾ തുടങ്ങാൻ താമസമുള്ളതിനാൽ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായി ഒരു താൽക്കാലിക പാലം നിർവഹിക്കുന്നതിന് തീരുമാനിക്കുകയും അതിന് പഞ്ചായത്തിൽ നിന്നും 80,000 രൂപയുടെ ഒരു പ്രോജക്റ്റ് പാസ്സാക്കിയിട്ടുള്ളതുമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ കമ്മിറ്റി കൂടി ഒരു കമ്മിറ്റി എടുത്ത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു താൽക്കാലിക പാലം, ബലവത്തായ ഒരു താൽക്കാലിക പാലത്തിൻ്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് ഈ ഓഗസ്റ്റ് 15 ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഇളങ്കാട് ടോപ്പ്, മ്ലാക്കര, മൂപ്പൻമല തുടങ്ങിയ പ്രദേശങ്ങളിൽ 3 പ്രധാന പാലങ്ങളായിരുന്നു തകർന്നത്. ഇതോടുകൂടി പ്രദേശവാസികൾ കടുത്ത യാത്രാ ദുരിതത്തിലായി. മേഖല ഒറ്റപ്പെട്ട നിലയിൽ ആയിരുന്നു. പുതിയ പാലം നിർമ്മിക്കുവാനായി 60 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.